ഹലോ ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ പുതിയ വ്ളോഗാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോ എടുക്കാം. അപ്പോൾ ഗായ്സ്, ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇവിടെ പുതിയ ടി വി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. ഗായ്സ്, ഇതാണ് ആ ടി വി. ഗൂഗിൾ ടി വി ആണ്. പഴയ ടി വി പോയി, അതുകൊണ്ട് പുതിയ ടി വി മേടിച്ച് പൊട്ടിക്കാൻ പോകുകയാണ്. വലിയ തെർമോക്കോളാണല്ലോ. ഇനി എന്താ പാപ്പ ടി വി എടുക്ക. വലിയ ടി വി ആണ് എടുത്തത്. കണ്ടോ പഴയ ടി വി ഓണാക്കി വെച്ചത്. ഇപ്പം ഗായ്സ്, ഒന്ന് സ്കൂളിലെ എലക്ഷൻ നടന്നിരുന്നു. ഇപ്പോൾ വോട്ട് ചെയ്തതിൻ്റെ പാടാണിത്. ഞാൻ ബുക്കിനാണ് കൊടുത്ത. കുറേ ചിഹ്നങ്ങളുണ്ട്. സൂര്യന്, ഫുട്ബോള്, ട്രോഫി, പിന്നെ അങ്ങനെ കുറേ ഉണ്ട്. ഗായ്സ്, പപ്പ ഇതാ ടി വി എടുത്ത് മാറ്റി കാണിച്ചു തരാം. ഇതാ റിമോട്ട് ഉണ്ട്. അതിൻ്റെ എന്തോ ബാക്കിൽ വെക്കുന്ന ഒരു സാധനമുണ്ട്. സ്റ്റാൻഡ്, ഫസ്റ്റ് സ്റ്റാൻഡ്, സെക്കൻഡ് സ്റ്റാൻഡ്. പപ്പ അവിടെ ഒരു സാധനം പൊട്ടിച്ചിട്ടുണ്ട്. എന്താണെന്ന് പറഞ്ഞു, എന്തോ ഒരു സ്പൂൺ. പിന്നെ ആ ടി വിൻ്റെ പ്ലഗ് എന്തോ സാധനം. പിന്നെ അവിടെ എനിക്ക് കുറേ തെർമോക്കോൾ കിട്ടി. ഊരുന്ന ടൈറ്റാക്കുന്ന ഞാൻ വിചാരിച്ചു ഊരുന്നാണ്. സെറ്റാക്കിയപ്പോ കവർ ഊരി കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ പപ്പ അതാ വെക്കാൻ പോവാണ്. ഇതാ നമ്മൾ പുതിയ ടി വി വെച്ച് പപ്പ വയറ് സെറ്റാക്കാം. അവിടെ കുത്തി ബാക്കിൽ കൊണ്ടുപോയി. അപ്പൊ ബാക്കത്തെ വീഡിയോ കാണിച്ചു തരാം. ഗൂഗിൾ ടി വി %21%.